ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫുഡ് ഐറ്റം അല്ല കേട്ടോ. വിശന്ന് വലഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ 2 കുഞ്ഞു കിളികളുടെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് നോക്ക്, വിശന്ന് ദാഹിച്ച് വായുണ്ടോ അവരുടെ ഫുൾ ടൈം. ഇതൊരു 8 മിനിറ്റാണ് ഈ വീഡിയോ. ഈ 8 മിനിറ്റും ഈ കുഞ്ഞുങ്ങളുടെ ആ കരച്ചിലും കുഞ്ഞുങ്ങളുടെ ആ ഒരു നമ്മളത് ഫീലാണിത്. ഒരു ടച്ചിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. ഒരു അമ്മേനെയും അച്ഛനും ഇപ്പോൾ വരും തീറ്റ കൊണ്ടുവരും എന്നുള്ള രീതിയിൽ വായ പൊളിച്ചുകൊണ്ട് ഫുൾ ടൈം വായ പൊളിച്ചുകൊണ്ടിരിക്കുന്ന 2 കുഞ്ഞു കിളികളാണ്. ഇത് ആക്ച്വലി ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് വീടിൻ്റെ അകത്താണ്. ഇത് വീടിൻ്റെ അകത്താണ് കൂടുകൂട്ടി. റൂഫിൻ്റെ ബീമിൻ്റെ കമ്പിയിലാണിത് കൂടുകൂട്ടിയേക്കുന്നത്. വെൻറ്റിലേഷൻ വഴി അകത്ത് കയറി ഞങ്ങൾ രാവിലെ ആരും ഉണ്ടാവില്ലല്ലോ, പിള്ളേർ സ്കൂളിൽ പോവും, ഞങ്ങൾ ഓഫീസിൽ പോവും. അപ്പോൾ ആ സമയത്താണ് ഇവർ ഇവിടെ കൂട് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് നേരത്തെ കണ്ടായിരുന്നു കൂട് കൂട്ടുന്നത്. അങ്ങനെ അകത്താണ് ഇവൻ മുട്ടയിടണത്. ഓക്കെ, മഴയൊക്കെ മുൻകൂട്ടിയിട്ടായിരിക്കും അകത്ത് വന്ന് ഇങ്ങനൊരു ഷെയ്ഡഡ് പ്ലേസിൽ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ കമ്പി എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ട്രീയുടെ ഫീൽ, ഒരു ബ്രാഞ്ചിൻ്റെ ഫീല് കിട്ടിയിട്ടുണ്ടാവും. എനിവേ, അപ്പോൾ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ടേബിളിട്ട് അതിൻ്റെ മുകളിൽ കസേരയിട്ട് റൂഫിൽ ക്യാമറ ഗ്ലൂ ചെയ്ത് ഡബിൾ ഷെയ്ഡ് ടേപ്പൊക്കെ യൂസ് ചെയ്തിട്ട് റൂഫിൽ ക്യാമറ ഗ്ലൂ ചെയ്ത് ഫിക്സ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ക്ലിപ്പ് എടുക്കണേ എന്നുള്ളതാണ്. ഇതിൻ്റെ ആള് ബെന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ വീട്ടിലില്ലാത്ത സമയത്ത് ഈ പിള്ളേരുടെയൊക്കെ പരിപാടി ഇതാണ്. നോക്കൂട്ടോ, ഇതിൻ്റെ അമ്മ വരുമ്പോഴാണ് ഇതിങ്ങനെ ഭയങ്കരമായിട്ട് ആ ഒരു സ്വരയൊക്കെ കേൾക്കുമ്പോഴായിരിക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ വായ പൊളിച്ചുകൊണ്ടിരിക്കുക. അത്രയും വിശന്നിട്ടാവും ചിലപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് അല്ലേ. ഇതിൽ ബെന്നാണ് കേട്ടോ ഇതിൻ്റെ പരിപാടിയുടെ എല്ലാ പരിപാടിയും നടത്തണേ. അതിൻ്റെ ഇടയിൽ ആൾ വന്ന് നോക്കുന്നുണ്ട്. അമ്മ വന്നോ അച്ഛൻ വന്നോ ഫുഡ് കൊണ്ടുവന്നോ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്. നമുക്ക് ശരിക്കും ഇതിൻ്റെ മുകളിൽ നോക്കാൻ പറ്റില്ല, കാരണം റൂഫായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ് ശരിക്കും നിൽക്കണേ. ഓക്കെ, ഇത് ശരിക്കും ഒരു 8 മിനിറ്റ് ഉണ്ട്. ഒന്ന് കാണണം കേട്ടോ, ഫുൾ കാണുമ്പോഴാണ് ശരിക്കും ഇതും ഒരു ജീവനല്ലേ അല്ലേ. ഇത് വീടിൻ്റെ അകത്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇത് എല്ലാ ദിവസവും ഇതിനെ കാണാൻ പറ്റും. ഇപ്പം അവൻ പോയിട്ടോ, എന്തായാലും ഇപ്പം അവൻ പോയി, 2 പേരും പോയി. 2 പ്രാവശ്യം ഈ കൂട്ടിൽ ഇവർ മുട്ടയിട്ടു. ആദ്യത്തെ ക്ലിപ്പാണിത്. പിന്നത്തെ ക്ലിപ്പിൽ 3 കിളികളുണ്ടായിരുന്നു. ഓക്കെ, ആദ്യത്തെ സെറ്റിൽ 2 കിളികളും പിന്നത്തെ സെറ്റിൽ 3 കിളികളും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കൂടിപ്പോഴും ഉണ്ട് ഇവിടെ. ഇനിയിപ്പോൾ പുതിയത് വരുമായിരിക്കും എന്നുള്ള കാത്ത് ഞങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ കൂട് ഇച്ചിരി ഇതായിപ്പോയി. ഇപ്പം ഞങ്ങൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടല്ലോ, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. നേരത്തെ എന്ന് വെച്ചാൽ ലോക്ക്ഡൗണിന് മുന്നായിരുന്നു ഈ കഥ കേട്ടോ ഇത് വന്നത്. കാരണം ഇപ്പോൾ രാവിലെ ഒന്നും ആരും ഇല്ലല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ. വരുന്നുണ്ട് കേട്ടോ, അമ്മ വരുന്നുണ്ട്. അമ്മ വരുമ്പോഴാണ് ഇവനിങ്ങനെ താഴെ ബെൻ വന്ന് നോക്കുന്നുണ്ട് അമ്മ വരുന്നുണ്ടോ. കണ്ടോ, ഇവരെന്തോ പുഴു പോലത്തെ എന്തൊക്കെയോ ഒരു സാധനമാണ് ഇട്ട് കൊടുക്കണേ. എന്തോ ഫ്രൂട്ട്സ് അങ്ങനത്തെ സാധനങ്ങളൊന്നും അല്ല എന്ന് തോന്നുന്നു. എന്തൊക്കെയോ ഇതുപോലത്തെ നീളത്തിലുള്ള ഒരു ബ്ലാക്ക് സാധനമാണ്. കണ്ടോ, എന്നിട്ട് പോലും അവർ വായ അടയ്ക്കുന്നില്ല. ഒരാൾക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഫുൾ ടൈം എന്തുകൊണ്ടാണോ ഇങ്ങനെ ഓക്കെ. ആ ദേഹത്ത് അവരുടെ എന്താ പറയുക തൂവലുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. നോക്ക്,
പാവങ്ങളല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് ഞാനിടാം. അപ്പോൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ. അതുപോലെ അവിടെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതും പ്രസ് ചെയ്യണം. അപ്പോഴല്ലേ ഇനി ഇതുപോലുള്ള വീഡിയോസ് വരുമ്പോൾ ഇടാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ. നമുക്ക് വായിലത്തെ ആ സാധനം കഴിച്ചിട്ടില്ല, ആ വായ അങ്ങനെ തന്നെ ഇരിക്കുക. കണ്ടോ, ഇവർക്ക് കഴിക്കാൻ അറിയില്ലേ? അതും വലിയ പീസ് ആയതുകൊണ്ടാണോ? ഇനിയും വരും കേട്ടോ, അവരുടെ അച്ഛൻ വരും, അമ്മ വരും, മാറി വരും. ഇതെന്ത് കിളിയാണാവോ? ആക്ച്വലി ഒരു തത്തയുടെയൊക്കെ അത്രയും സൈസിലുള്ള ഒരു കിളിയാണ്. ഞങ്ങൾ എന്നിട്ട് ഈ കമ്പിയുടെ മേളിൽ ഒരു പേപ്പർ വെച്ചിട്ട് ഒരു പഴം വെച്ച് കൊടുത്തു കേട്ടോ. ഇവർക്ക് കുഞ്ഞുങ്ങൾക്ക് നേരിട്ട് കഴിക്കാൻ പറ്റില്ല, പക്ഷേ അമ്മയ്ക്കൊക്കെ വേണമെങ്കിൽ അവിടെ വന്നിരിക്കുമ്പോഴേക്കും അത് ഈസി ആയിട്ട് എടുത്ത് കൊടുക്കാമല്ലോ. അതൊന്നും അങ്ങനെ അവർ ചെറിയതായി കൊത്തി, ചിലപ്പോൾ അമ്മയൊക്കെ കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഇത് ഭയങ്കര റിസ്കി വീഡിയോ ആണ് കേട്ടോ. ഇത് ഒന്നാമത് ടേബിളിൻ്റെ മുകളിലൊക്കെ കയറി ചെയ്യുന്ന ഒരു കാര്യം വേറെ, അതും കൂടാഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ആ ക്യാമറ ഫിക്സ് ചെയ്യുമ്പോൾ ക്യാമറ വീണ് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ഈ കുഞ്ഞുങ്ങളുടെ മേത്തല്ലേ വീഴണേ. പക്ഷെ ഞങ്ങൾ ഈ വീഡിയോ ക്ലിപ്പ് കാണുന്നത് ശരിക്കും ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ ക്യാമറയിൽ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നത്. എന്തായാലും അതിൻ്റെ നല്ലതായാലും ചീത്തയായാലും ഫുൾ ക്രെഡിറ്റ് ബെന്നിനാണ്. ഇതുണ്ട്, അതേ വീണ്ടും വന്നു. അത് സെയിം കൊടുത്ത ആൾക്ക് തന്നെയാണോ വീണ്ടും കൊടുത്തേ ആവും, നോക്ക്. ഇവരുടെ വിശപ്പ് അങ്ങോട്ട് ഫുള്ളി തീരുന്നുണ്ടാവില്ല അല്ലേ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ദെൻ താങ്ക് യു. ഇതാ ബെൻ വന്നു കേട്ടോ, ക്യാമറ എടുക്കാൻ വേണ്ടിയിട്ട് ബെൻ വന്നു, കണ്ടോ. അപ്പോൾ ശരി, ബൈ.